ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രഥാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആദ്യം ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. നോക്കല്ലേ വേഗം. 9ഉം 10ഉം ഉണ്ട്. 9ഉം 10ഉം കഴിഞ്ഞു. 9ാമത്തതിന്റെ ഭഗവത്ഗീതയിലെ ഏത് അധ്യായത്തിലാണ് അർജുനൻ വിരാട് രൂപത്തോട് നടത്തുന്ന പ്രധാന പ്രാർത്ഥന ഉൾക്കൊള്ളുന്നത്? ദർശന മാതാജി. 10ാം അധ്യായമാണോ മാതാജി? വിരാട് രൂപത്തിനെ പ്രാർത്ഥിക്കുന്നത് ഏത് അധ്യായാണ്? 11. വിശ്വരൂപത്തില് അനുസരിച്ച് നിത്യേന പ്രസാദം കഴിക്കുന്നതും ചരണാമൃതം കുടിക്കുന്നതും എത്ര യാഗങ്ങൾ നടത്തുന്നതിന് തുല്യമായ ഫലം നൽകുന്നു ലീലമാതാജി? 1000 യാഗങ്ങൾ. 1000 യാഗങ്ങൾ. ചരണാമൃതം തയ്യാറാക്കുമ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്ത ജലത്തോടൊപ്പം പ്രധാനമായും എന്താണ് കലർത്തുന്നത്? രേണുമാതാജി കേട്ടുണ്ടായിരുന്നോ ക്ലാസ്? ഉണ്ടായിരുന്നില്ല. മാതാജി. അഭിഷേകം ചെയ്ത പുളിയില്ലാത്ത തൈര്. ഹരിഭക്തി സുധോദരത്തിൽ ഭഗവാൻ അർപ്പിച്ച സുഗന്ധ വസ്തുക്കൾ മണക്കുന്നതിനെ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് മിനിമാതാജി? സർപ്പദംശനത്തിലുള്ള പച്ചമരുന്ന്. ആദ്യം നിർവ്യക്തിഗത ബ്രഹ്മത്തെ ആരാധിച്ചിരുന്ന 4 കുമാരന്മാർ ഭഗവാന്റെ ഭക്തരായി മാറാൻ കാരണം എന്താണ് സോമൻ പ്രഭു? വിഗ്രഹത്തിൽ ചാർത്തിയ പൂമാലയുടെ മണം. ആദ്യം നിർവ്യക്തിക ബ്രഹ്മത്തെ ഇതന്നല്ലോ പ്രകാരം ഭഗവാന്റെ വിഗ്രഹത്തെ സ്പർശിക്കാൻ ആർക്കാണ് അവകാശമുള്ളത്? ദർശന മാതാജി. വൈഷ്ണവചര്യയിൽ ഭക്തി സേവനം ചെയ്യുന്ന ആൾക്ക്. വരാഹ പുരാണം അനുസരിച്ച് വൃന്ദാവനത്തിലെ ഗോവിന്ദ വിഗ്രഹം ദർശിക്കുന്നവർക്ക് എവിടെ പ്രവേശനം ലഭിക്കുമെന്നാണ് പറയുന്നത് ലീലമാതാജി? ദേവന്മാരുടെ ലോകത്ത് അഥവാ ഉന്നത ലോകങ്ങളിൽ. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം ദർശിക്കുന്ന ഭക്തന് എത്ര കഠിനമായ പാപത്തിൽ നിന്ന് പോലും മുക്തി ലഭിക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. കഠിനമായ പാപത്തിൽ നിന്ന് പോലും മുക്തി ലഭിക്കുമെന്ന് പോലും മുക്തി ലഭിക്കുമെന്ന് പറയുന്നു. സ്മിത മാതാജി. ബ്രഹ്മഹത്യ പാപം. ഭവിഷ്യപുരാണം അനുസരിച്ച് രഥത്തിൽ എഴുന്നള്ളുന്ന ഭഗവാനെ ജിജ്ഞാസയോടെ ദർശിക്കുന്നവർക്ക് ലഭിക്കുന്ന ഉന്നതമായ ബന്ധം എന്താണ് മാതാജി മിനിമാതാജി? വിഷ്ണുവിന്റെ ചങ്ങാതിയാവുക. അഗസ്ത്യ സംഹിത അനുസരിച്ച് രന്ധ്രങ്ങളെ മാലിന്യമുക്തമാക്കി ശുദ്ധീകരിക്കാൻ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യണമെന്നാണ് നിർദ്ദേശിക്കുന്നത് സോമൻ പ്രഭു? കൃഷ്ണർപ്പിച്ച പുഷ്പങ്ങൾ മണക്കുക. 10ാമത്തെ അധ്യായം ജീവാത്മാവിന്റെ അവസ്ഥ താഴെ പറയുന്നവയിൽ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത് ദർശന മാതാജി? സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിലായ അവസ്ഥ. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവൻ പാപങ്ങളിൽ നിന്ന് മുക്തനാകുന്നെന്ന് പ്രസ്താവിക്കുന്ന പുരാണം ഏതാണ് ലീലമാതാജി? പത്മപുരാണം. ഭാഗവതം 10:14-8 അനുസരിച്ച് ദായഭാഗ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് സ്മിത മാതാജി? പിതാവിന്റെ സ്വത്തിന് നിയമാനുസൃതമായ അവകാശം പുത്രൻ. ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ബ്രാഹ്മണന്റെ കഥ എന്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു മിനിമാതാജി? മാനസപൂജ അല്ലെങ്കിൽ സങ്കല്പത്തിലൂടെയുള്ള നൈവേദ്യം അർപ്പിച്ചത്. നൃസിംഹ പുരാണം അനുസരിച്ച് ദുഷ്ടാത്മാക്കൾക്ക് പോലും പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുന്ന ധ്യാന രൂപം ഏതാണ് സോമൻ പ്രഭു?
ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഫലത്തെക്കുറിച്ച് വിഷ്ണു പുരാണത്തിൽ പറയുന്നത് എന്താണ് ദർശന മാതാജി? ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യത നേടുന്നു. ഭാഗവതം 12:3-15 ശ്ലോകം അനുസരിച്ച് സദാ കേൾക്കേണ്ടത് എന്താണ് ലീല മാതാജി? ഭഗവാന്റെ മാഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും. ഒരു ഭക്തൻ ഭഗവാന്റെ ധാമത്തിൽ കടക്കാൻ അർഹനാകുന്നത് എപ്പോഴാണ് സ്മിത മാതാജി? കഷ്ടങ്ങൾ സഹിച്ചും കൃഷ്ണാവബോധ ധർമ്മങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ. പാഠഭാഗം അനുസരിച്ച് സ്മരണം എന്നതിന്റെ ശരിയായ നിർവചനം എന്താണ് മിനി മാതാജി? ഭഗവാനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിക്കുന്നത്. ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥിരമായിട്ടും ദൃഢമായിട്ടും മനസ്സിൽ ഉറപ്പിക്കാം. ഹരേ കൃഷ്ണ. പിന്നെ നമുക്ക് കഴിഞ്ഞില്ല, അത്രയല്ലേ ഉള്ളൂ. അടുത്ത അധ്യായം 11. ചെറിയൊരു അധ്യായമാണിത്. അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. അധ്യായം 11. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇതില് ഇനി 47 മുതൽ 53 വരെയുള്ള തത്വങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൽ 47ാമത്തെ പറയുന്നത് ദാസ സ്വഭാവം. ദാസ സ്വഭാവത്തെ കുറിച്ചാണ് പറയുന്നത്. ദാസ സ്വഭാവം ഇപ്പൊ രൂപഗോസ്വാമിയെ പോലുള്ള വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനമാണ് ദാസഭാവം എന്ന് പറയുന്നത്. അപ്പൊ ദാസഭാവം എന്ന് വെച്ചാല് എന്താ പറയുന്നത്? വൈഷ്ണവാചാര്യന്മാരുടെ അഭിപ്രായത്തിൽ രൂപഗോസ്വാമിയെ പോലുള്ള ആചാര്യന്മാര് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവാന് സേവനം ചെയ്യുക, ഭഗവത് സേവനം ചെയ്യുന്നതിനാണ് എന്ത് പറയുന്നത്? ദാസഭാവം എന്ന് പറയുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്നത് വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തന്മാരല്ല, എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരായി കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങളൊന്നും ഇല്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗികമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവരെ ശുദ്ധ ഭക്തന്മാരായി പരിഗണിക്കാം. അതായത് വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുസരിച്ചിട്ട് നമുക്കറിയാം ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നത് കൊണ്ട് അവരെ ശുദ്ധ ഭക്തന്മാരായിട്ട് പറയാൻ സാധിക്കില്ല. കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. പിന്നെ ആ ഭക്തൻ ആ കർമ്മത്തിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് അവരെ നമുക്ക് ഭക്തന്മാരാണെന്ന് പറയാം. കാരണം കർമ്മഫലം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട്. പക്ഷെ നൈസർഗികമായിട്ട്, അതായത് സ്വമേധയാ തന്നെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവരാരായിട്ട് മാറും? അവരെ ശുദ്ധ ഭക്തന്മാരായിട്ട് പരിഗണിക്കാനായിട്ട് സാധിക്കും. ഗൃഹസ്ഥ ഭക്തന്മാർ വൈദികാനുഷ്ഠാനപരമായ പ്രവർത്തനങ്ങളോടൊപ്പം ഭക്തി സേവനവും അംഗീകരിക്കുന്നു. കാരണം രണ്ടും കൃഷ്ണനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും ഭക്തിയുത സേവനമാണ്. അപ്പോ ഗൃഹസ്ഥ ഭക്തന്മാരെന്താണ്? വൈദിക അനുഷ്ഠാനപരമായിട്ടുള്ള വൈദിക ശാസ്ത്രങ്ങളിൽ പറയുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതോടൊപ്പം തന്നെ എന്തും ചെയ്യും? ഭക്തി സേവനം ചെയ്യും. കാരണം ഇത് രണ്ടും ഭഗവാനെ തൃപ്തിപ്പെടുത്താനുള്ളതാണ്. അപ്പൊ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ പോകുന്ന ഏത് പ്രവൃത്തിയും എന്താണ്? ഭക്തിയുടെ സേവനമാണ്. നാരദീയ പുരാണത്തിൽ പറയുന്നത് മനോ വാക്ക് കായങ്ങൾ കൊണ്ട് സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തുന്നില്ലെങ്കിലും അതിനാഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കായം കൊണ്ടും ശരീരം കൊണ്ടും സദാ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ യഥാർത്ഥത്തിൽ സേവനം ചെയ്യുന്നില്ലെങ്കിൽ പോലും അതിനാഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ്? വിമുക്തരായിട്ട് കണക്കാക്കപ്പെടുമെന്നാണ് ഇതിൽ പറയുന്നത്, നാരദീയ പുരാണത്തില് പറയുന്നത്. ഇനി 48 സുഹൃത് ഭാവം. സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക, രണ്ടാമത്തത് ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക. ഭഗവാന്റെ അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അന്തരംഗ സുഹൃത്തിന്റെ ഭാവത്തിൽ അദ്ദേഹത്തെ സേവിക്കാനായിട്ട് ചിലപ്പോൾ ഭക്തൻ ക്ഷേത്രത്തിൽ തന്നെ കിടക്കുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഭക്തന്റെ ഈ സ്വഭാവത്തെ രാഗാനുഗമായിട്ട് പ്രചോദിതമായി സ്വീകരിക്കാവുന്നതാണ്. അതായത് സ്വന്തമായിട്ട് ആത്മപ്രചോദിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെത്താനെ വരുന്നത്. നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഒരാളും ക്ഷേത്രത്തിനകത്ത് കിടക്കാൻ പാടില്ല എന്നാണ്. പരപേക്ഷ ഇല്ലാതെ ഈ ഭഗവത് പ്രേമം സുഹൃത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തിന്റെ കൂട്ടത്തിൽ പെടുന്നു. അപ്പൊ നമ്മുടെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് എന്താണ്? ക്ഷേത്രത്തിന്റെ അകത്ത് നമ്മൾ ആരും കിടന്നുറങ്ങാൻ പാടില്ല. പക്ഷെ സ്വാത്മപ്രചോദിതമായിട്ട് ഒരു വ്യക്തിയുടെ തന്നെത്താനായിട്ട് ഭഗവാനോടുള്ള ഒരു അനുരാഗം, ആ രാഗം കൊണ്ട് തന്നെത്താനെ ഭഗവാനുള്ള ഒരു ഭാവത്തില് അവിടെ കിടന്നുറങ്ങുകയാണെങ്കിൽ അതെന്തല്ല? അത് തെറ്റല്ല. പരപേക്ഷ ഇല്ലാതെ ഈ ഭഗവത് പ്രേമ സുഹൃത് ഭാവനയിലുള്ള ഭക്തിയുടെ സേവനത്തിന്റെ കൂട്ടത്തിലാണ് പെടുന്നത്. അതാണ് എന്ത് പറയണത്? അന്തരംഗദാസനായിട്ട് പ്രവർത്തിക്കാന്ന് പറയുന്നത്. അപ്പൊ
ഭഗവാന്റെ ക്ഷേത്രത്തിൽ തന്നെ ഭഗവാന്റെ ആ സുഹൃത്ത് ഭാവത്തില് ഭഗവാന്റെ ഒപ്പം കിടന്നുറങ്ങുക. ആ സുഹൃത്ത് ഭാവം, അതായത് വൃന്ദാവനവാസികളെ പോലെ ആ സ്വാത്മചോദിത പ്രചോദനമായിട്ട് സ്വന്തമായിട്ട് ആത്മാവിൽ നമുക്ക് സ്വയം തോന്നി നമ്മൾ ചെയ്യാണത്. അതാണ് ആ പറയുന്നത്. ആരും പറഞ്ഞിട്ടല്ല, തന്നെത്താനെ ചെയ്യുന്നത്. ഭഗവാന്റെ ശുഭകാംക്ഷിയായിട്ട് പ്രവർത്തിക്കുക. കൃഷ്ണൻ എന്റെ ശുഭകാംക്ഷിയാണ്. അതായത് മഹാഭാരതം ദ്രൗപദി പറയുന്നത്, പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാൻ അത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതയിലും അങ്ങയെ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത്. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും ആത്യന്തികമായി ഞങ്ങൾ രക്ഷപ്പെടുമെന്ന് ദ്രൗപദിക്ക് അറിയാമായിരുന്നു. കാരണം ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, അവരൊരിക്കലും പരാജയപ്പെടില്ല. ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും അവർക്കൊരിക്കലും എന്തുണ്ടാവില്ല, നാശം സംഭവിക്കില്ല, പരാജയപ്പെടില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അത് തികച്ചും വിശ്വസിക്കുകയാണ് ആര്, ദ്രൗപദി പറയുന്നത്. കാരണം എല്ലാത്തരം ക്ലേശങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഭഗവാനെ കൊണ്ട് ഭഗവാൻ രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അങ്ങനെ അങ്ങയെ സ്മരിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുകയാണ്. കാരണം ഭഗവാൻ പറഞ്ഞ ഒരു വിശ്വാസം, കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായിട്ടും ആത്യന്തികമായി തങ്ങൾ രക്ഷപ്പെടുമെന്ന് ആർക്കറിയാം, ദ്രൗപദിക്ക് അറിയാം. പിന്നെ ഞാൻ കൃഷ്ണന്റെ ശുഭകാംക്ഷിയാണ്, കൃഷ്ണൻ എന്റെ ശുഭകാംക്ഷിയാണ്, ഞാൻ കൃഷ്ണന്റെ ശുഭകാംക്ഷിയാണ്. ഒരു ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അപ്പൊ നമ്മൾ പറയും, ഭഗവത്ഗീത ഭഗവാനെ കുറിച്ച് പ്രചരിപ്പിക്കുന്ന വ്യക്തിയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ഗീതാ രഹസ്യം ജനങ്ങളിൽ എത്തിക്കുന്നവൻ കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമുദായത്തിൽ അയാൾക്ക് തുല്യനായിട്ട് ആരുമില്ല. അപ്പൊ രണ്ടു കൂട്ടരിലാണ് പറയുന്നത് ശുഭകാംക്ഷിയായിട്ട് പറയുന്നത്. ഒന്ന് ഭഗവാൻ ഭക്തന്റെ ശുഭകാംക്ഷിയാവുന്നതും, രണ്ട് ഭക്തൻ ഭഗവാന്റെ ശുഭകാംക്ഷിയാവുന്നതും. നീ സർവ്വതും ഭഗവാന് സമർപ്പിക്കുക. ശരീരവും മനസ്സുമെല്ലാം ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഹരിഭക്തി വിവേകത്തില് ഭഗവാനെ വിലക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ എന്റെ ശരീരം ഞാൻ അങ്ങേക്കായി ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനിയൊരിക്കലും അതിന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അപ്പൊ എന്റെ ശരീരം മനസ്സും ഞാൻ ആർക്ക് സമർപ്പിച്ചു, ഭഗവാന് സമർപ്പിച്ചു. എപ്രകാരമാണ് ഒരു മൃഗത്തിനെ വിൽറ്റ് കഴിഞ്ഞാൽ അതിനെ പിന്നെ എന്തിനെ ചിന്തിക്കേണ്ട, അതിനെ കുറിച്ച് അതിന്റെ പാലനത്തെ കുറിച്ചോ എന്റെ ജീവനത്തെ കുറിച്ചോ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ എന്റെ ശരീരം ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതിന്റെ പാലനത്തെ കുറിച്ചോ പോഷണത്തെ കുറിച്ചോ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് ഭഗവാന്റേതാണ്. ആത്മാവ് യമുനാചാര്യന്റെ പ്രാർത്ഥന, ഭഗവാനെ ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലോ ആയിരിക്കാം ജീവിക്കുന്നത്. ഏതു തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇപ്പൊ ഞാൻ ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് ശരീരത്തിൽ ഇരുന്നാലും ആത്മാവ് പറയുന്നതാണ് യമുനാചാര്യന്റെ പ്രാർത്ഥനയാണ്. ചിലപ്പോൾ ഞാൻ മനുഷ്യ ശരീരത്തിൽ ഇരിക്കാം, ചിലപ്പോൾ ഞാൻ ദേവന്മാരുടെ ശരീരത്തിൽ ഇരിക്കാം. അപ്പൊ ഏത് ശരീരത്തിൽ ഇരുന്നാലും ഏത് ജീവിതമായാലും എനിക്ക് വിരോധമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം എന്താണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോൽപ്പന്നങ്ങളാണ് ഇതെല്ലാം. ഈ ശരീരത്തിന്റെ ഉടമയായിട്ടുള്ള ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുകയാണ്. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനവും ആത്മനിവേദനത്തിലൂടെയുള്ള ഭക്തി സേവനവും ഒരുപോലെ പ്രയാസമുള്ള രണ്ട് മാർഗങ്ങളാണ്. അതുകൊണ്ട് ഭഗവാനുമായി ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ വളരെ അപൂർവമാണ്. അപ്പൊ സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനവും പിന്നെ ആത്മനിവേദനം ഫുള്ള് സമർപ്പിക്കുക, അത് രണ്ടും എന്താണ്, പ്രയാസമുള്ളതാണ് രണ്ടും. അതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ട് ഇത്തരത്തിലുള്ള ബന്ധം വളരെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നത്. അത് വൃന്ദാവനവാസികൾ സുഹൃത്ത് ഭാവത്തിൽ നമ്മൾ പറയുന്നത്. പിന്നെ ആത്മനിവേദനം ചെയ്യുന്നത് അത് നമുക്കറിയാം, അതും വളരെ കുറവാണ് ഇത് രണ്ടും ഉള്ളത്. പ്രിയപ്പെട്ട വസ്തുക്കൾ ഭഗവാന് സമർപ്പിക്കുക. അടുത്തത് 40 പ്രിയപ്പെട്ട സർവ്വതും ഭഗവാന് സമർപ്പിക്കുക. സോറി, അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് 50-ാമത്തത് പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കുക. 50 ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 11-ാം അധ്യായം 41-ാം ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാൻ ഉദ്ധവരോട് പറയുന്നതാണ്, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മൾ ഭഗവാന് സമർപ്പിക്കേണ്ടത് നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ല വസ്തു, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതില് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു.
നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ് നമ്മൾ ആർക്ക് സമർപ്പിക്കേണ്ടത്? ഭഗവാന് സമർപ്പിക്കേണ്ടത്. അങ്ങനെയുള്ളവർക്ക് എന്താണ്? അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നാണ് ഭഗവാൻ പറയുന്നത്. 51 കൃഷ്ണന് വേണ്ടി എല്ലാ പ്രയത്നവും ചെയ്യാം. നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത് ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ, മറിച്ച് പ്രായോഗിക ജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങൾ കൂടി കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം. ഉദാഹരണത്തിന് വമ്പിച്ചൊരു ഫാക്ടറി ഉടമയായ ഭക്തൻ ആ സ്ഥാപനത്തിൽ ലഭിക്കുന്ന ഭൗതിക നേട്ടങ്ങൾ ഭഗവത് സേവനത്തിനായി വിനിയോഗിക്കണം. അപ്പൊ നാരദ പഞ്ചരാത്രത്തിൽ പറയുന്നത് ഒരു ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല ചെയ്യേണ്ടത്, ജീവിതത്തിൽ പ്രായോഗികമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി നമ്മൾ കൃഷ്ണാവബോധത്തിൽ ചെയ്തിരിക്കണം. നമ്മൾ അതിന് ഉദാഹരണം പറയുന്നത്, ഒരു ജോലി ചെയ്യുന്ന ഒരു വ്യക്തി ആ സ്ഥാപനത്തിൽ നമുക്ക് കിട്ടുന്ന ആ ശമ്പളം അല്ലെങ്കിൽ ആ പൈസയിൽ നിന്ന് ഭഗവത് സേവനത്തിന്, ഭൗതിക നേട്ടങ്ങൾ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിച്ചിരിക്കണം എന്നാണ്. അതായത് കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലും പ്രയത്നിക്കാന്ന്. അടുത്തത് സമർപ്പിതാത്മാവാക. ഹരിഭക്തി വിലാസം താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢനിശ്ചയത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനോവാക് ശരീരങ്ങൾ പൂർണ്ണമായും ആ രീതിയിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയമായ പരമാനന്ദം ആസ്വദിക്കാനാകും. അപ്പൊ ഹരിഭക്തി വിലാസത്തിൽ പറയുന്നതാണ്, താൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങയിൽ സമർപ്പിതനായ ഒരാളുടെ മനസ്സ്, വാക്ക്, ശരീരം ഇത് പൂർണ്ണമായിട്ടും ആ രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും പിന്നെ വാക്കുകൊണ്ടും ഭഗവാന്റേത് മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനു വേണ്ടി മാത്രം ആ രീതിയിൽ മാത്രം പ്രവർത്തിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയമായിട്ടുള്ള പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. നൃസിംഹപുരാണത്തിൽ പറയുന്നത്, ഭഗവാൻ നൃസിംഹം പറയുന്നു, എന്നെ പ്രാർത്ഥിക്കുകയും എന്നിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നവൻ എന്റെ ആശ്രിതനാണ്, അവനെ എല്ലാ വിപത്തുകളിൽ നിന്നും ഞാൻ സദാ സംരക്ഷിക്കുക. അപ്പൊ ഭഗവാനെ അഭയം പ്രാപിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ളവർ എന്റെ ആശ്രിതനാണ്, എല്ലാ തരത്തിലുള്ള വിപത്തുകളിൽ നിന്നും ഞാൻ അവരെ സംരക്ഷിക്കുമെന്ന് നൃസിംഹപുരാണത്തില് നരസിംഹദേവൻ പറയുന്നത്. തുളസി തുടങ്ങിയ ചെടികളെയും വൃക്ഷങ്ങളെയും പരിപാലിക്കുക. സ്കന്ദപുരാണത്തിൽ പറയുന്നത് 53-ാമത്തെ പോയിന്റ്, സ്കന്ദപുരാണം പറയുന്നത് പാപസഞ്ചയങ്ങളെ മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായിട്ടും കൃഷ്ണഭക്തനായി തീരും. തുളസീദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ അർച്ചിക്കുന്നവന് ഭഗവത് പ്രേമം സമ്പൂർണമാകും. അപ്പോ തുളസി അത്രയും പ്രിയപ്പെട്ടതാണ് ഭഗവാന്. തുളസീദളം ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ അർപ്പിക്കുന്നവന്റെ ഭഗവത് പ്രേമം സമ്പൂർണമാകുമെന്ന് പറയുന്നത്. ഈ സ്കന്ദപുരാണത്തിൽ പറയുന്നത് എല്ലാവിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോട് ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കുക, തുളസി ചെടി നട്ടുപിടിക്കുക, ഇതെല്ലാം ശുഭകർമ്മങ്ങളാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എക്കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാൻ സാധിക്കും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ തന്നെ അവർക്ക് എന്താണ്? എപ്പോഴും വൈകുണ്ഠ ലോകത്തില് കഴിയാൻ സാധിക്കുന്നാണ് സ്കന്ദപുരാണത്തില് പറയുന്നത്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? തുളസിയെ പരിപാലിക്കുക എന്നുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇത് അടുത്തതും കൂടി എടുക്കാം, ചെറുതാണത്, 5-6 സ്ലൈഡ് ഉള്ളതിൽ. അധ്യായം 12 അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ഇനി 54 മുതലുള്ളത് ഇതില് 54 മുതൽ 64 വരെ ഉള്ളത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. 54 മുതൽ 64 വരെ ഉള്ളതിന്റെ വിശദീകരണം. അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. ആത്മീയമായിട്ടുള്ള ഗ്രന്ഥങ്ങള് വായിച്ചു കേൾക്കുക. ഭക്തിര സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ ഭക്തിര സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എങ്ങനെയാണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണ്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് മധ്വാചാര്യർ പറയുന്നത്. അപ്പൊ ഏതൊക്കെയാണ് ആത്മീയ ഗ്രന്ഥം എന്ന് ചോദിച്ചാല് മഹാഭാരതം, രാമായണം, പുരാണങ്ങൾ, ഉപനിഷത്തുകള്, വേദങ്ങള്, ഇതിന്റെ അടിസ്ഥാനത്തിൽ രചിച്ചിട്ടുള്ള എല്ലാതും
എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങളാണ്. സ്കന്ദപുരാണം പറയുന്നത് വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിന് വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുന്നതിൽ നിരതനായ ഒരാള് മനുഷ്യ സമൂഹത്തിൽ എന്നും കേൾവിപ്പെട്ടവനാണ്. തീർച്ചയായും അയാളിൽ കൃഷ്ണൻ സന്തുഷ്ടനുമാണ്. ഇത്തരം ഗ്രന്ഥങ്ങൾ ശ്രദ്ധാപൂർവം വീട്ടിൽ സൂക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായി ഒടുവിൽ ദേവന്മാർക്ക് ആരാധനായി തീരും. അപ്പൊ വൈഷ്ണവ ഭക്തി സേവനം വളർത്തുന്നതിന് വർണ്ണിക്കുന്ന ഗ്രന്ഥങ്ങള്, അതുമായിട്ടുള്ള ഗ്രന്ഥങ്ങള് വായിക്കുന്നതിൽ നിരതനായിരിക്കുന്ന ഒരു വ്യക്തിയിൽ എപ്പോഴും ഭഗവാൻ സന്തുഷ്ടനായിരിക്കും. ആ ഗ്രന്ഥങ്ങള് വീട്ടില് ശ്രദ്ധാപൂർവം സൂക്ഷിക്കുക, ആദരിക്കുകയും ചെയ്യുന്നവന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായിട്ട് അവര് ദേവന്മാർക്ക് ആരാധനായിട്ട് മാറുന്നതാണ് സ്കന്ദപുരാണത്തിൽ പറയുന്നത്. സ്കന്ദപുരാണത്തിൽ തന്നെ പറയുന്നു, വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ സാന്നിധ്യം, നിത്യ സാന്നിധ്യം ഉണ്ടാകും. അപ്പൊ വൈഷ്ണവ സാഹിത്യം രചിക്കുക അല്ലെങ്കിൽ അത്തരം ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നവരുടെ ഗൃഹത്തിൽ എന്തുണ്ടാവും? ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുന്ന സ്കന്ദപുരാണം പറയുന്നു. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവത പാരായണത്തിൽ താല്പര്യരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല. എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അതായത് ശ്രീമദ് ഭാഗവതം എന്ന് വെച്ചാല് എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സാരസർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭാഗവത പാരായണത്തിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള സാഹിത്യങ്ങളില് രചിക്കുകയില്ലെന്ന് രുചി വരില്ല എന്നായിരിക്കും. രുചിയായിരിക്കില്ല, താല്പര്യം മറ്റു സാഹിത്യങ്ങൾ എന്ന് വെച്ചാല് ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അതായത് മറ്റുള്ള ഗ്രന്ഥങ്ങളില് താല്പര്യം ഉണ്ടാവില്ല എന്നുള്ളവർക്ക് ഭാഗവതത്തില് താല്പര്യം വന്നു കഴിഞ്ഞാല്. 55 മധുരാവാസം. വരാഹപുരാണം പറയുന്നത് മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. അപ്പൊ മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരായി കഴിഞ്ഞാൽ അവര് ആരിൽ ആകൃഷ്ടരായി? മായയുടെ ശക്തിയിൽ ആകൃഷ്ടരായി എന്നാണ് വരാഹപുരാണം പറയുന്നത്. ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നത് 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. അപ്പൊ മധുരയിൽ പോയി കഴിഞ്ഞാൽ ഈ 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തുന്നതിന്റെ പുണ്യമാണ് നമുക്ക് മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കുന്നത്. 56 ഭക്തന്മാരെ സേവിക്കുക. പത്മപുരാണത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നതാണ്, പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നുള്ളത്. അപ്പൊ ആരാധനയിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നതാണ്. പക്ഷെ അതിനേക്കാളും ശ്രേഷ്ഠമാണെന്ത്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുക എന്നുള്ളത് എന്നാണ് പത്മപുരാണത്തില് മഹാദേവൻ പാർവതി ദേവിയോട് പറയുന്നത്. ആദി പുരാണത്തില് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നത്, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ എന്റെ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാന്റെ ഭക്തനാണ് ഞാൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അയാളല്ല, ആരല്ല? ഭഗവാന്റെ ഭക്തനല്ല. ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ് ആദിപുരാണത്തില്. ഇനി പ്രയോജനം പറയുന്നത് ഇതിന്റെ പറ്റി പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം 3-ാമത്തെ സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തില്, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തില് പറയുന്നത്, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ എന്നാ പറയുന്നത്. ഭക്തന്മാരെ സേവിക്കല്ലേ. ഈ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്ന ഒരു പ്രസ്താവനയാണിത്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം നമുക്ക് ചെയ്യാൻ സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കുകയും ചെയ്യും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരാണെങ്കിൽ. സ്കന്ദപുരാണം പറയുന്നത്
ഭഗവത് ഭക്തന്റെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകും. അപ്പൊ ഭഗവാന്റെ ഭക്തന്റെ ദർശനം ഒരു തവണയെങ്കിലും ലഭിച്ചാല് സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. ശ്രീമദ് ഭാഗവതം 1 സ്കന്ധം 9 അധ്യായം 33 ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവത് ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം ലഭിക്കുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണം. അപ്പൊ ഒരു ഭക്തനെ സ്മരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പവിത്രീകരിക്കപ്പെടുകയാണെങ്കിൽ, ആ ഭക്തനെ നേരിട്ട് പരിചരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഫലം കിട്ടുമെന്ന് പറയേണ്ടതില്ലല്ലോ എന്നാണ് പറയുന്നത്. ഇനി 57 അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. പത്മപുരാണത്തിൽ പറയുന്നത്, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ച് ചെയ്തിരിക്കണം. അപ്പൊ ഓരോരുത്തരും അവരവരുടെ സാമ്പത്തിക നിലയ്ക്കനുസരിച്ചാണ് ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യേണ്ടത്. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിൽ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിലെ സേവനമാണ്, ഊർജവ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്ന എന്നതാണ്. ഊർജവ്രതമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാർത്തിക മാസത്തിലെ ദാമോദര മാസത്തിലെ വ്രതം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ അതിന്റെ പ്രത്യേകത പറയുന്നത് എന്താണ്? ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ വിശേഷമായിട്ട് പറയുന്നത്. പത്മപുരാണം പറയുന്നത്, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് കാർത്തിക മാസത്തിൽ വ്രതാനുഷ്ഠാനങ്ങളോ ഭക്തിയുടെ സേവനം നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർ പിന്നീട് ഭക്തിയുടെ സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ കാർത്തിക മാസത്തില് മധുരയിൽ പോയിട്ട് താമസിക്കുക, അവിടെ സേവനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ, വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പിന്നീട് ആ ഭക്തന്മാർക്ക് ഒരിക്കലും ഭക്തിയുടെ സേവനം മാത്രമേ ചെയ്യാൻ അവർ ആഗ്രഹിക്കുള്ളൂ. അത്രയും അവര് അതിലേക്ക് അടുക്കും, ഭഗവാനിലേക്ക് അടുക്കും എന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അടുത്തത് 59 ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവങ്ങള്. ഭഗവാന്റെ തിരു അവതാരത്തെ ഭവിഷ്യപുരാണം പറയുന്നത്, ഭഗവാൻ ജനാർദ്ദൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥനൻ ഞങ്ങൾ പൂർണ്ണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാന്റെ തിരു അവതാര ദിനം കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളെ കുറിച്ചാണ് ഇവിടെ ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവം. അപ്പൊ ഭഗവാൻ എന്തിഷ്ടാണ്? ഇത്തരത്തിലുള്ള എല്ലാ ചടങ്ങുകളും ഉത്സവങ്ങളും ആഘോഷിക്കുന്നതൊക്കെ ഭഗവാന് വളരെ ഇഷ്ടമാണെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തത് ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. ആദിപുരാണത്തിൽ പറയുന്നത്, സദാ തിരുനാമം ജപിക്കുകയും ഭക്തിര സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിര സേവനത്തിനുള്ള സൗകര്യങ്ങൾ ലഭിക്കും, മുക്തി മാത്രമല്ല ലഭിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുക, ഭക്തിര സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയാണെങ്കിൽ ഭക്തിര സേവനത്തിനുള്ള സൗകര്യവും ലഭിക്കും, മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭക്തിര സേവനത്തിനുള്ള സൗകര്യം ലഭിക്കുമെന്ന് പറയുകയാണെങ്കിൽ ഭക്തിപൂർവ്വം മൂർത്തി ആരാധന ചെയ്യുകയാണെങ്കിൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ഇനി ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. വേദവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. പഴുത്ത കായ്കൾ ആദ്യം ശുഗയുടെ ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശുഗദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്തു നിന്ന് നിർഗളിച്ചതായതുകൊണ്ട് ഭാഗവതം കൂടുതൽ ആസ്വാദികരമായിട്ട് മാറി. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പരിപക്വ ഫലമാണ്. വേദവൃക്ഷത്തിന്റെ പരിപക്വ ഫലമായിട്ടാണ് ഇതിനെ പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തെ പറയുന്നത് അത് ശുഗദേവ ഗോസ്വാമിയുടെ ചുണ്ടുകൾ, ശുഗം എന്ന തത്തയുടെ ചുണ്ടുകളെ സ്പർശിച്ചത് കൊണ്ട് അത് കൂടുതൽ സ്വാദിഷ്ടമായി. അപ്പൊ ശുഗദേവ ഗോസ്വാമിയുടെ മുഖത്തു നിന്ന് നിർഗളിച്ചത് കൊണ്ട് തന്നെ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്ന് താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നവരിലേക്ക് പകർന്നു ഭൂമിയിലെത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. അപ്പൊ ഒരു പരമ്പരയിലൂടെ ആയിരിക്കണം നമ്മൾ എന്ത് സ്വീകരിക്കേണ്ടത്? ഭാഗവതം സ്വീകരിക്കേണ്ടത്. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്നാവണം
ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭാഗവതർ എന്നറിയപ്പെടുന്നവരുടെ മുഖത്ത് നിന്നായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവരിൽ നിന്നായിരിക്കണം ഭാഗവതം പഠിക്കേണ്ടതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. മുക്തന്മാർക്കും രുചിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ആർക്കാണ്? മുക്തന്മാർക്ക്, ബദ്ധാത്മാക്കൾക്ക് മാത്രമല്ല മുക്താത്മാക്കൾക്കും രുചിക്കുന്നതാണ് എന്ത്? ഭാഗവതം. നിർവ്യക്തിഗത ബ്രഹ്മത്തിലേക്ക് ഏറെ ആകർഷണെങ്കിലും ഭഗവാന്റെ അതീന്ദ്രിയ ലീലാവിലാസങ്ങളെ കുറിച്ച് പിതാവായ വ്യാസദേവന്റെ മുഖത്തു നിന്ന് കേട്ടപ്പോൾ ശ്രീമദ് ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടെന്ന് ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. അപ്പൊ ശുകദേവ ഗോസ്വാമി ആദ്യം എന്താണ്? ബ്രഹ്മത്തിലായിരുന്നു വിശ്വസിച്ചിരുന്നത്, ഭഗവാൻ ഒരു രൂപത്തിലല്ല വിശ്വസിച്ചിരുന്നത്. പക്ഷെ അച്ഛനിൽ നിന്ന്, വ്യാസദേവന്റെ മുഖത്ത് നിന്ന് ശ്രീമദ് ഭാഗവതം കേട്ടപ്പോഴാണ്, ഭഗവാന്റെ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് ശ്രവിച്ചപ്പോഴാണ് ആ ഭാഗവതത്തിലേക്ക് ആകർഷിക്കപ്പെട്ടതെന്ന് ശുകദേവ ഗോസ്വാമി ഭാഗവതത്തില് പ്രസ്താവിക്കുന്നുണ്ട്. 62 ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. ഹരിഭക്തി സുധോദയത്തില് ഹിരണ്യകശിപു പറയുന്നതാണ്, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. അതുപോലെ ഭഗവാന്റെ പുഷ്പതുല്യമായ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം സ്ഫടിക നിർമ്മലമാകുന്നു. അപ്പൊ ഭക്തന്മാരുമായിട്ട് നമ്മൾ ഏർപ്പെടുന്നതിനനുസരിച്ച് നമ്മുടെ ഹൃദയം എങ്ങനെയാവും? സ്ഫടിക നിർമ്മലമാകുന്നു എന്നാ പറയുന്നത്. പുരുഷൻ ഉൽപാദനക്ഷമതയുള്ളവനും സ്ത്രീ ആരോഗ്യമുള്ള ആണെങ്കിൽ അവർ തമ്മിൽ സംയോഗ ഫലമായി ഗർഭധാരണം നടക്കും. അതുപോലെ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ കഴിവുള്ളവനും സ്വീകരിക്കുന്നവൻ നേടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവനുമാണെങ്കിൽ ഫലം നന്നായിരിക്കും. അപ്പൊ എങ്ങനെയാണ് പറഞ്ഞത്? നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോ ആത്മജ്ഞാനം നൽകുന്നവൻ യഥാർത്ഥത്തിൽ കഴിവുള്ളവനായിരിക്കണം, സ്വീകരിക്കുന്നവൻ എന്താണ്? അത് നേടണമെന്ന ആഗ്രഹമുള്ളവനുമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ ഫലം നല്ലതായിരിക്കും. പിന്നെ ഭഗവാന്റെ തിരുനാമം ഉരുവിടാം. ശ്രീമദ് ഭാഗവതം 2-ാം സ്കന്ധം 1-ാം അധ്യായം 11-ാം ശ്ലോകത്തില്, രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. അപ്പൊ ഒരാൾക്ക് മഹാമന്ത്രം ജപിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അയാള് സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയെന്ന് മനസ്സിലാക്കാം. ആദി പുരാണത്തില് ഭഗവാൻ അർജുനനോട് പറയുന്നു, എന്റെ സർവാതിശയായ ഒരു നാമം ജപിക്കുന്നതിൽ സദാ ഞാനുമായി ബന്ധപ്പെട്ടവനുമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലക്കി വാങ്ങാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുവാൻ സദാ ജപിക്കുന്നവൻ എങ്ങനെയാണ്? എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഭക്തൻ എപ്പോഴും എന്ത് സാധിക്കും? എന്നെ എളുപ്പത്തിൽ വിലക്കി വാങ്ങാൻ സാധിക്കുമെന്ന് ആദി പുരാണത്തില് ഭഗവാൻ പറയുന്നതാണ്. പത്മപുരാണത്തില് പറയുന്നു, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. എന്ത്? ഭഗവാനും ഭഗവാന്റെ നാമവും. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അത് ഒരുവിധമായ ഭൗതിക മാലിന്യവുമില്ല, അതിന് ഒരുവിധ മാലിന്യങ്ങളും ഇല്ല, ഭൗതികമായിട്ടുള്ളതല്ല, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നാണ് ആരുടെ നിർദ്ദേശം? ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശത്തില് പറയുന്നത്. ലാസ്റ്റ് മധുരാവാസം. പത്മപുരാണം പറയുന്നത്, വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയെന്നാൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ് അർത്ഥം. പലതരത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുകയാണെങ്കിൽ. എന്നിരുന്നാലും മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിൽ എത്തിയ ശേഷം ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. അപ്പൊ മുക്തി കിട്ടിക്കഴിഞ്ഞത് ലാസ്റ്റ് അല്ല, അവിടെ ചെന്നാലും നമ്മൾ എന്ത് വേണം? ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് ആവശ്യമാണ്. വേദഗ്രന്ഥങ്ങൾ മധുരയിലെ ഒറ്റ ദിവസം വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവം ഉണ്ടാകാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. മധുര എന്ന ഈ പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ മധുരയിലെ ഒറ്റ ദിവസത്തെ താമസം കൊണ്ട് തന്നെ എന്ത് സാധിക്കും? അതീന്ദ്രിയമായ ഭാവം ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. മാത്രമല്ല മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായിട്ടുള്ള വൈകുണ്ഠധാമത്തെക്കാളും മഹത്തരമാണ് എന്ത്? മധുര. ഈ 64 നിയാമക തത്വങ്ങളില് 4 തവണ നമ്മള് 4 ഭാഗത്ത് എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? 4 തവണ മധുരയെ കുറിച്ച് പറയുന്നുണ്ട്. പ്രത്യേകം അവിടെ പറയുന്നത് 4 സ്ഥലത്ത്
എന്തിനു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? മധുരയ്ക്ക്. ഒന്ന് ഏഴാമത്തതില് പറയുന്നുണ്ട്, ഏഴാമത്തെ തത്വത്തിൽ പറയുന്നത് ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയും വസിക്കുക. പിന്നെ 28ാമത്തെ തത്വത്തിൽ പറയുന്നുണ്ട് ഭക്തൻ എന്നും 1 or 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിച്ചിരിക്കണം. 55ാമത്തിൽ പറയുന്നുണ്ട് മധുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പാർക്കണം. 64 പറയുന്നുണ്ട് ഭാവഭക്തി ഉണർത്താനുള്ള മധുരയുടെയും വൃന്ദാവനത്തിന്റെയും അതുല്യമായ കഴിവിനെ കുറിച്ച്. അപ്പൊ ഈ 4 സ്ഥലത്ത് പറയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത്രയും പ്രധാനപ്പെട്ടതാണ് എന്ത്? മധുര എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അതിൽ 4 സ്ഥലത്തെടുത്ത് മധുരയെ കുറിച്ച് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ